വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ പുഷ്പം തേനീച്ചയെ പൊതിയുന്നത് പോലെ സ്നേഹത്തിൻ്റെ തൈലം നമ്മുടെ ആത്മാവിനെ പൊതിയുന്നു. വിശുദ്ധ ജോൺ മരിയ വിയാനി. വിസ്മയവും നിഗൂഢവുമായ വിശുദ്ധ കുർബാനയുടെ ദിവ്യ അനുഭവം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. വിശുദ്ധ കുർബാനയിലൂടെ നമ്മെ പൊതിയുന്ന ഈശോയുടെ സ്നേഹം നമ്മുടെ വീണ്ടെടുപ്പും വിശുദ്ധീകരണവുമാണ്. അത് ജീവിച്ചിരിക്കുന്നവരുടെ ആശ്വാസവും പുണ്യവാന്മാരുടെ നിത്യസൗഭാഗ്യവുമാണ്. മനുഷ്യഹൃദയം കഠിനമാകുമ്പോൾ അവർണ്ണനീയമായ ഈ ദാനത്തെ അലക്ഷ്യമായും അലസമായും അവൻ സ്വീകരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-29 വചനങ്ങളിലൂടെ ഈശോ നമ്മെ വിളിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. തളർന്ന മനസ്സിനെയും ബലഹീനമായ ശരീരത്തെയും ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന വിശുദ്ധ കുർബാനയെ പരിശുദ്ധമായ പ്രത്യാശയോടും സ്നേഹത്തോടും കൂടെ സ്വീകരിക്കുവാൻ നിരന്തരം നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.